ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഏതാണ് രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ട് ഭാഗം നമ്മൾ കണ്ടു. 43 വരെയുള്ള ശ്ലോകങ്ങളെ നമ്മൾ എടുത്ത് എത്ര വരെ എടുത്ത്? 45 വരെ എടുത്തു അല്ലെ നമ്മള്. അപ്പൊ നമ്മൾ ഇന്നലത്തെ ഭാഗത്ത് നമ്മള് ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ ഭാഗത്തിൽ നമ്മൾ എന്താ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? ആത്മാവിനെ കുറിച്ച് പറഞ്ഞു ഭഗവാൻ. ആത്മാവിനെ നമുക്ക് വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, തീ കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാനൊന്നും സാധിക്കില്ല. പറഞ്ഞോ. കാറ്റുകൊണ്ടും പിന്നെ ക്ഷത്രിയൻ എന്ന പദത്തിന്റെ ശരിയായ അർത്ഥം. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പറഞ്ഞത്? ക്ഷത്ത് എന്ന് പറഞ്ഞാൽ ക്ഷത്രിയൻ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ഷത്ത് എന്ന് വെച്ചാല് മുറിവേൽപ്പിക്കുക, പിന്നെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് ക്ഷത്രിയൻ എന്ന് പറഞ്ഞ അർത്ഥം. ഹരേ കൃഷ്ണ. അങ്ങനെ പറഞ്ഞു നമ്മള്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പിന്നെ അപ്പൊ നമ്മള് പിന്നെ വേറെന്താ നമ്മൾ കണ്ടത്? പിന്നെ ഭഗവാൻ എന്തിനെ കുറിച്ച് പറയാൻ തുടങ്ങി? ഭക്തിയോഗത്തെ കുറിച്ച് ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവിടെ നിന്ന് പറഞ്ഞു നെഹാപിക്രമിനാശോസ്തി പ്രത്യവായോ നവിത്യത്തെ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്ന് പറഞ്ഞു. അതായത് ചെറിയൊരു കാര്യം ചെയ്താൽ പോലും നമുക്ക് എന്താണ് മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ ഭഗവാൻ രക്ഷിക്കുന്നുള്ളത്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നമുക്കൊരിക്കലും നഷ്ടം സംഭവിക്കുന്നില്ല. ചെറിയൊരു പ്രവൃത്തി നമ്മൾ ചെയ്താൽ പോലും ഭഗവാൻ നമ്മളെ ചെറിയ ഭയങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കുന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു ആ വഴിക്ക് പോകുന്നവര്, അതായത് കൃഷ്ണാവബോധത്തിലേക്ക് തിരിയുന്നവർ എങ്ങനെയുള്ളവരാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും ഭക്തിയോഗത്തിലേക്കുള്ളവര്. അല്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ബുദ്ധിയില്ലാത്ത പല പല ശാഖകളിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു. പിന്നെ അത്രയാണ് വൃത്തി. പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞു അല്ലെ, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തില് ആ സുഖാനുഭവങ്ങളിലൊക്കെ ആസക്തി ഉണ്ടെങ്കിൽ അതിൽ പരിഭ്രാന്തിയുള്ളവർക്ക് എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താനായിട്ട് ഉള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, അതിനോട് കൂടുതൽ മമത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുവരെ എത്തിയത് 45 കൊടുത്തു. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എന്ന് പറഞ്ഞു വേദങ്ങളുടെ മുഖ്യ വിഷയം. പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതാ? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അതാണ് എന്തിന്റെ മുഖ്യ വിഷയം പറഞ്ഞു? വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? അതിനെ അതിക്രമിക്കണം എന്നാ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. അതിനെ അതിക്രമിക്കണം, എങ്കിൽ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചനം താടുള്ളൂ. അപ്പൊ ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവാനർത്ഥ ഉത്പാനെ സർവതാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ.
ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ടും നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്നും അവയുടെ ഉരുൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പോൾ ഒരു കൊച്ചു കുളത്തിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യം നമുക്ക് എന്തുകൊണ്ടും സാധിക്കും? ഒരു ജലസംഭരണി കൊണ്ടും നമുക്ക് സാധിക്കും. അതേപോലെ തന്നെയാണ് എന്ത്? വേദങ്ങളിൽ അധിഷ്ഠിതമായത്. വേദങ്ങളിൽ എന്താണോ ഉള്ളത് അത് അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഉൾപ്പൊരുൾ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാം? വേദങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാൻ സാധിക്കും. അത് ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദങ്ങളും എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ച്, ഭഗവാനും താനും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയുന്നതിനാണ് എന്ത്? ആത്മസാക്ഷാത്കാരം. അതായത് ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. അതാണ് പറഞ്ഞത്. ആത്മസാക്ഷാത്കാരം വെച്ചാല് ആത്മാവിന് സാക്ഷാത്കാരം. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി നിന്നാലും തിരിച്ച് നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്കൊരു സന്തോഷവും കൂടുതൽ സമാധാനവും. ആ വീട്ടിൽ നമുക്ക് സുഖമായിരിക്കാം, പക്ഷെ എങ്കിലും നമുക്ക് നമ്മുടേതായ വീട്ടിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ഒത്തിരി കൂടി നല്ലൊരു ഫീൽ വരുന്നത്, നമുക്കൊരു സന്തോഷം കൂടുതൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. അതേപോലെയാണ് എന്ത്? ആത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിട്ട് തിരിച്ച് അതിന്റെ ആത്മാവിന്റെ ശാശ്വതമായ സ്ഥലം എന്ത് തന്നെയാണ്? ഭഗവാന്റെ ധാമം. ഭഗവാനായിട്ട് ചേരുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് അതിനെന്ത് സാധിക്കുക? അതിന് ആ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നു പറയാം. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആത്മാവിന് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചും ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും അറിയുക. അപ്പോഴാണ് നമുക്ക് എന്ത് പറ്റുന്നത്? അങ്ങോട്ട് പോകാനായിട്ട് തോന്നുന്നത്. ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവത് നാമജപത്തില് പരമാനന്ദം കൊള്ളുന്നവനെ നമുക്ക് എന്ത് പറയാം? വേദാന്തി, ഉത്തമനായ വേദാന്തി എന്ന് പറയാം. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? എല്ലാത്തിന്റെ ലക്ഷ്യം വേദങ്ങളുടെ അറിയുക. അതായത് എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും പരമമായ ലക്ഷ്യം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭുർമാത്തേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവും ഇല്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുമരുത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അതായത് നമുക്ക് എന്തിനു മാത്രമേ നമുക്ക് അധികാരമുള്ളൂ? നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതല്ലാതെ ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ യാതൊരു അധികാരം ആർക്കില്ല, നമുക്കില്ല. നമുക്ക് എന്താ വേണ്ടത്? നമ്മളെ നിയത കർമ്മം, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, അതാണ് നിയത കർമ്മം. നമ്മളിപ്പോ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജന്മം കൊണ്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അതിനെ നമുക്ക് നിയത കർമ്മം എന്ന് പറയാം. ആ നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നമുക്ക് എന്തില്ല? അധികാരമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് കരുതാൻ പാടില്ല? ആ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലം, ആ കർമ്മഫലത്തിന് കാരണം ഞാനാണ്, ഞാൻ കാരണം കൊണ്ടാണ് അത് സംഭവിച്ചത്, ഞാൻ കാരണം കൊണ്ടാണ് അത് കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ കാരണം കൊണ്ടാണ് അങ്ങനെ നടന്നത് എന്ന് കരുതാനായിട്ട് പാടില്ല. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പോൾ സ്വന്തം കർത്തവ്യം ചെയ്യാതെ നമ്മൾ അതിന്ന് ഒഴിയാനും പാടില്ല. ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാനാണ് എന്ന് ചിന്തിക്കാനും പാടില്ല. എന്ത് മാത്രമേ നമുക്കുള്ളൂ? കർമ്മം ചെയ്യാനും മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ബാക്കി ഒന്നും നമുക്ക് ഇല്ല എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരാണ്. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന്, വിധിക്കപ്പെട്ട കർമ്മം. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മം നമ്മൾ അനുഷ്ഠിക്കണം. സ്വേച്ഛാനുസൃതമായിട്ടുള്ള കർമ്മം, നമ്മുടെ ഇഷ്ടത്തിനനുസൃതമായിട്ട് നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മത്തിൽ നിന്ന് ഒഴിയുക. ഒന്ന് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നു, ഒന്ന് നമുക്ക് ഇഷ്ടമായുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നു, ഒന്ന് കർമ്മത്തിൽ നിന്ന് ഒഴിയുന്നു. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ സാത്വികമായ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കർത്തവ്യം, അത് നമ്മുടെ നിയത കർമ്മമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് പറയാം. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ ബന്ധന ഹേതുവായി തീരുന്നത് കൊണ്ട് അതൊരിക്കലും എന്തല്ല? മംഗളകരമല്ല. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? ആ ഫലം അനുഭവിക്കണം. അപ്പൊ അത് ബന്ധനാണ് നമുക്കവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരിക്കലും എന്തല്ല? മംഗളകരമായിട്ടുള്ളതല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മം നമ്മളെ
വിധിക്കപ്പെട്ട കർമ്മം ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതാണ് നമ്മൾ എന്തിലേക്ക് എത്തിക്കുന്നത്? മുക്തി മാർഗത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യേണ്ടവരാണ്. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? മുക്തിയുടെ മാർഗത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. യോഗസ്ഥാ ഗുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധസിദ്ധ്യേ സമാഭൂത്വോ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ജയത്തിന്റെയും പരാജയത്തിനോടുള്ള മമത കളഞ്ഞുകൊണ്ട് സമചിത്തതയോടുകൂടി നീ എന്ത് ചെയ്യണം? നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കണം. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാമെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ ജയവും പരാജയവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിനോടുള്ളൊരു മമത നിനക്ക് വേണ്ട, അതിനോടുള്ളൊരു താല്പര്യം, അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. അല്ലാതെ നീ എന്ത് ചെയ്യാ? നീ നിന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ച് ആ കർത്തവ്യം മാത്രം ചെയ്തു പോക. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? ഇവിടെ ഭഗവാൻ പറയുന്നു യോഗം എന്ന് പറയാം. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പൊ എപ്പോഴും അസ്വസ്ഥനായിരിക്കുന്ന ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് വഴി മനസ്സിനെ എന്ത് ചെയ്യാ? പരമോന്നതനായിട്ടുള്ള ഭഗവാനിൽ ഏകാഗ്രീകരിക്കുക. അതിനെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാം. അത് അതിന് എങ്ങനെ പറയണത്? അസ്വസ്ഥങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നതാണ് യോഗം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. യഥാർത്ഥ യോഗം എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഒന്നുകിൽ ഭഗവാന്റെ സേവകനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരു വഴി. അപ്പൊ ആദ്യം ഒന്നുകിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. ഇതിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടം ഏതാണ്? ആരുടെ സേവകനാകാനാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടം? ഭഗവാന്റെ ഭക്തന്മാരുടെ അല്ലെ? ഭഗവാൻ എപ്പോഴും പറഞ്ഞ ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ ഇഷ്ടം ഭഗവാന്റെ സേവകനാണ്. ഞാൻ ഭഗവാന്റെ സേവകനാണെന്ന് പറയുന്നതിനേക്കാളും എന്റെ ഭക്തന്റെ സേവകനാണെന്ന് പറയുന്നത് കേൾക്കാനാണ് ആരിഷ്ടം? ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ ഇഷ്ടം അങ്ങനെയാണ്. അപ്പോ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. അപ്പോ ഇവിടെ പറയുന്നത് ഒന്നുകിൽ ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകുക. അങ്ങനെ കൃഷ്ണാവബോധത്തോടു കൂടി സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായി പ്രവർത്തിക്കാനും ഉള്ള ഒരു വഴി എന്ത് മാത്രമാണ്? അതാണ് എന്നുള്ളതൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ദൂരേണ ഹിവ്യരം കർമ്മ ബുദ്ധി യോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ അർജുനനോട് പറയാണ്, എന്താണ്? ജുഗുപ്താസാവഹമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്തിൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ ആ ഭക്തിയുടെ സേവനം കൊണ്ട് എന്ത് വേണം? ഈ ജുഗുപ്താസാവഹമായിട്ടുള്ള കർമ്മങ്ങൾ അതെല്ലാം നമ്മൾ മാറ്റി നിർത്തണം. അതായത് നമ്മളെ ഭൗതികമായ താല്പര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള നമ്മുടെ, അതായത് ഭക്തി അല്ലാത്ത തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം കൊണ്ട് നമ്മൾ മാറ്റി നിർത്തുക. അങ്ങനെ ആ ബോധത്തോടു കൂടി നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അല്ലാതെ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ അവരെ നമ്മൾ എന്ത് പറയും? കൃപണൻ എന്ന് പറയും. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരെ കൃപണൻ എന്ന് പറയും. കൃപണൻ നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? കൃപണൻ എന്ന് വെച്ചാൽ എന്താ നമ്മൾ അർത്ഥം പറഞ്ഞത്? കൃപണൻ ഓർമ്മയുണ്ടോ? കൃപണൻ പിശുക്കൻ അല്ലെ? കൃപണൻ എന്ന് വെച്ചാൽ എന്താണ്? പിശുക്കൻ എന്നാണ് നമ്മൾ പറഞ്ഞത്. കാരണം നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് അത് ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ എല്ലാവരും ആരാണെന്ന് പറഞ്ഞു? കൃപണന്മാരാണെന്ന് പറഞ്ഞു. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിച്ചവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരിക്കും. അപ്പൊ തന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസത്വമാണ്. അത് മനസ്സിലാക്കിയിട്ടുള്ളവര് കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യും. ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനമാണ്.
കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിതത്തിലെ വിജയം കൈവരിക്കാൻ കഴിയുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഏത് വിധേയനിലും നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കുക. അത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പൊ എന്താണ് ഓട്ടോമാറ്റിക്കലി അതിന് വേണ്ടിയിട്ട് നമ്മൾ സർവശക്തി നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പൊ നമുക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. കാരണം നമ്മുടെ സഹായത്തിന് ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭയ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പോൾ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഈ ലോകത്തിൽ തന്നെ എന്ത് സാധിക്കും? നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? യോഗത്തിനായിട്ട് യത്നിക്കണം. അത് യോഗം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധിക്കുക. ആ ഭക്തിപരമായ പ്രവർത്തനം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടാകണം. ആ ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനുമായിട്ട് ബന്ധത്തിന് നമ്മൾ യത്നിക്കാം. അങ്ങനെ പറയുന്നതാണ് അർജുനോട് പറയാണ്, അല്ലയോ അർജുന, കർമ്മകുശലതയാണ് എന്ത്? യോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മങ്ങൾ മുഴുവനും ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അപ്പൊ നമുക്ക് എന്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും? നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാം ഭഗവാനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഇഹലോകത്തിലെ തന്നെ നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. അപ്പൊ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന് സമർപ്പണം ചെയ്യുക. സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ജനിമൃതികളുടെയും അത് ജനന മരണത്തിന്റെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം, നമുക്ക് കർമ്മത്തിന്റെ ഫലം ഉണ്ടാവുക, അതിന്റെ ചങ്ങലക്കെട്ടിൽ നിന്ന് നമുക്ക് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, ഈ കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക. അപ്പൊ കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണം എങ്ങനെയുണ്ടാവുക? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുമ്പോ. അപ്പൊ എന്താ സംഭവിക്കുക? ആ ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. അവിടെ സീറോ ബാലൻസ് ആണ്. അവിടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാന്ന് വെച്ചാൽ അവിടെ കർമ്മത്തിന്റെ ഫലം ഇല്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്? അങ്ങനെ പ്രവർത്തിക്കുവാനാണ് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. അപ്പൊ അവിടെ ഫലം ഉണ്ടാവില്ല, സീറോ ആയിരിക്കും അവിടെ എപ്പോഴും. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത മനീഷിന ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇപ്രകാരം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ ഭക്തന്മാര് ഒക്കെ ഈ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരായതും അവർക്ക് എവിടേക്ക് എത്തിച്ചേരാൻ സാധിച്ചതും ഈ ജനന മരണ ശൃംഖലയൊക്കെ മറികടന്നുകൊണ്ട് അവർക്ക് എല്ലാ കഷ്ടതകൾക്കും ഉപരിയായിട്ടുള്ള അവസ്ഥയിലേക്ക് ആ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? അവരൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇതിനൊക്കെ മോചനം നേടാനായിട്ട് ഇവർക്കെല്ലാം സാധിച്ചത്. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതീതരിഷ്യതി തഥാ ഗദ്ദാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും. അപ്പോൾ ഈ ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ വ്യാമോഹം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? നമ്മൾ തെറ്റായിട്ട് ധരിക്കുന്ന വ്യാമോഹം എന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെന്തായി സംഭവിക്കുക? അതായത് നമുക്ക് യഥാർത്ഥ സ്ഥിതി മനസ്സിലായിട്ട് വരുമ്പോ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ എങ്ങനെയായിട്ട് മാറും? ഉദാസീനനായിട്ട് മാറും. പിന്നെ നമുക്ക് അതിനോടൊന്നും എന്തില്ല, യാതൊരു വിധത്തിലുള്ളൊരു പ്രതിപത്തി, നമുക്കൊരു എന്താ പറയാ, നമുക്ക് അതിനോടൊന്നും റെസ്പോൺസ് ഇല്ലാത്ത രീതിയിലായിട്ട് മാറും, ഒരു പ്രതികരണം ഇല്ലാത്ത, അതാണ് ഉദാസീനനായിട്ട് മാറും. കാരണം ആ ബുദ്ധി വ്യാമോഹം എന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുക. അപ്പൊ നമുക്ക് കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും എല്ലാം നീ ഉദാസീനനായിട്ട് മാറും. ശ്രുതി വിപ്രതിപന്നാത്തെ യഥാ
യഥാസ്ഥാസ്യതി നിശ്ചല സമാധാ വചല ബുദ്ധിസ്തഥാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ എപ്പോഴാണോ നിന്റെ മനസ്സ് ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ അലങ്കൃതമായിട്ടുള്ള വാക്കുകൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പൊ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് പുണ്യം അനുഭവിക്കാൻ സാധിക്കും. അതിന്റെ ഫലം, കർമ്മം ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് പുണ്യഫലങ്ങൾ കിട്ടും. അങ്ങനത്തെ പല പല കാര്യങ്ങളും നമുക്ക് എന്തിലുണ്ട്? വേദങ്ങളിലുണ്ട്. അപ്പൊ എപ്പോഴാണോ നമ്മുടെ മനസ്സ് ഈ വേദങ്ങളുടെ അലങ്കൃതമായിട്ടുള്ള വാക്കുകൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത്, അപ്പൊ നിനക്ക് എന്ത് കൈവരിച്ചു എന്ന് പറയാം? ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനായി എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥികാധീം കി പ്രഭാഷേത കിമാസീതാവർചേത കീം. അർജുനൻ ചോദിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ്, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹത്തിന്റെ സംസാരം, ഇരിപ്പ്, നടപ്പ് ഇതെങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഒരു സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ദിവ്യാവബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹത്തിന്റെ സംസാരം, ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അതായത് ദിവ്യാവബോധസ്ഥിതനാവാന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അല്ലെ, നമുക്ക് മനസ്സിലാക്കാണ്, യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുക. അങ്ങനെ ഉള്ളൊരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്തായിരിക്കും? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥാ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിത പ്രജ്ഞസ്തോച്യത്തെ. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിക കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ പറയാണ്, ആരാണ് സ്ഥിതപ്രജ്ഞൻ? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ. അപ്പൊ നമ്മുടെ മനസ്സ് കൽപ്പിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളില് പലതരത്തിലുള്ള നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. ആ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം അതിനെ നമ്മൾ അവഗണിച്ചുകൊണ്ട് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ ആരാകും? സ്ഥിതപ്രജ്ഞനാകും. അപ്പോൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും പലതരത്തിലുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ദ്രിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ അതിനൊക്കെ നമ്മൾ ത്യജിക്കുക. അതിനൊക്കെ ത്യജിച്ചുകൊണ്ട് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ ആരായി മാറും? സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. ദുഃഖേഷനുദിഗ്മനഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗ ഭയക്രോധ സ്ഥിതാ ധീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ പറയുന്നതാണ്, ത്രിവിധ ക്ലേശങ്ങൾക്ക്, അപ്പൊ നമ്മളെ ത്രിവിധ ക്ലേശങ്ങൾക്ക് 3 തരത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളുടെ നടുവിൽ നമ്മളെ മനസ്സ് പ്രക്ഷുബ്ധനാകുന്നില്ല, സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ആസക്തി, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ വിമുക്തനായിട്ടിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ഒരു സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാല് ത്രിവിധ ക്ലേശങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ, ആ ക്ലേശങ്ങൾക്ക് നടുവിൽ നമ്മൾ മനസ്സ് പ്രക്ഷുബ്ധനാകുന്നില്ല. എത്തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിച്ചാലും നമുക്ക് എന്തുമില്ല? നമ്മളെ മനസ്സില് പ്രക്ഷുബ്ധത വരുന്നില്ല, സുഖത്തില് അമിതമായി സന്തോഷിക്കുന്നില്ല, ആസക്തി, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ വിമുക്തനായിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യാ സർവത്രാനഭി സ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തില് തനിക്ക് ലഭിക്കുന്ന നല്ലതാകാം ചീത്തയാകാം,
ആ ഒറ്റ കാര്യം ഒന്നിനെയും ബാധിക്കാതെ അതിനെ പുകഴ്ത്തുന്നുമില്ല, പുച്ഛിക്കുന്നുമില്ല. അങ്ങനെ ചെയ്യുന്നവൻ ആരാണ്? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. അപ്പോൾ ഇവിടെ ആ സ്ഥിതപ്രജ്ഞന്റെ ഭാഷ എന്താണ്, പെരുമാറ്റം എന്താണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരാണ് ഭഗവാൻ ഇവിടെ കൊടുക്കുന്നത്. അതായത് വ്യക്തിയുടെ ലക്ഷണങ്ങളില് സ്ഥിതപ്രജ്ഞൻ, അതായത് ദിവ്യാവബോധമുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങള്, അദ്ദേഹത്തിന്റെ ഭാഷ, സംസാരം, നടപ്പ്, ഇതൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയായ ഒന്നിനേലും ബാധിക്കപ്പെടാതെ അവയെ പുകഴ്ത്തുന്നുമില്ല, പുച്ഛിക്കുന്നുമില്ല. അങ്ങനെ വർത്തിക്കുന്നവൻ ആരാണ്? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധയേൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവനാണ്. അപ്പൊ ഭൗതികമായ പരിവർത്തനങ്ങളിലൊന്നും അസ്വസ്ഥനാകുന്നില്ല, നന്മ തിന്മകളുടെ ബാധ ഏൽക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തനാണ് ആര്? കൃഷ്ണാവബോധം ഉറച്ച ഭക്തൻ. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള ആ കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ഭഗവാനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ചൊരു ഭക്തൻ ഒരിക്കലും എന്ത് ബാധിക്കില്ല? ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ആ വിധത്തിൽ കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ ഭഗവാനിൽ മാത്രം താല്പര്യമുള്ള ഒരു വ്യക്തി, കൃഷ്ണാവബോധം ഉറച്ച വ്യക്തി, ആ വ്യക്തിക്ക് പിന്നെ എന്തില്ല? ദ്വന്ദ്ങ്ങളില്ല. ഒരേ ഒരു വഴി ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. വളരെ ദൃഢനിശ്ചയത്തോടെ കൂടിയായിരിക്കും എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അങ്ങനെ കൃഷ്ണാവബോധത്തെ നമുക്ക് എന്ത് പറയാം? ഈ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. അപ്പൊ അങ്ങനെയാവുമ്പോ ആ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. സമാധി എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. അപ്പോൾ ആ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമ്മുടെ ചുറ്റും നമുക്ക് ആരെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ മാത്രമേ കാണുള്ളൂ. കാരണം ഭഗവാനിൽ മാത്രമാണ് നമ്മളെ ആശ്രയം, ഭഗവാനെ മാത്രമാണ് നമ്മള് താല്പര്യമുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഭഗവാനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. യഥാ സംഹരതേ ചായം കൂർമോംഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാൽ ഒരു കാര്യം പറഞ്ഞ എന്താണ്? ഒരു ആമ എപ്രകാരമാണോ ആമയ്ക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആമയുടെ അവയവങ്ങൾ എന്ത് ചെയ്യും? തോടിനുള്ളിലേക്ക് വലിച്ചു വെക്കും. അതേപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെ ലക്ഷണം. ഈ 3 പേർക്കും, ഒരു യോഗിക്കായാലും ഒരു ഭക്തനായാലും ഒരു ആത്മജ്ഞാനിക്കും എന്ത് സാധിക്കും? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ് ആര്? യോഗി, അല്ലെങ്കിൽ ഒരു ഭക്തൻ, അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനി. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ സുഖാനുഭോഗങ്ങളെല്ലാം ചുരുക്കിയിട്ട് ഈ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് എന്ത് സാധിക്കില്ല? അതായത് നമ്മുടെ സുഖങ്ങൾ ചുരുക്കാതെ നമുക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റ് സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യും? അത് ഉൾവലിച്ചു വെക്കും. അതായത് ഉദാഹരണം ആമയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ആവശ്യമുള്ള സമയത്ത് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നു, ആമ എന്ത് ചെയ്യണം? ആവശ്യമുള്ള സമയത്ത് അവയവങ്ങൾ ഉപയോഗിക്കുന്നു, അല്ലാത്ത സമയത്ത് ഉള്ളിലേക്ക് വലിച്ചു വെക്കുന്ന പോലെ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഭഗവാന്റെ സേവനത്തിന് വേണ്ടി പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തും. അത് കഴിഞ്ഞാലോ ഉൾവലിക്കും, ആമ ചെയ്യുന്നത് പോലെ. സ്വന്തം സംതൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പോൾ അർജുനനോട് പറയുന്നതാണ്, സ്വന്തം സംതൃപ്തിക്കായിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് അത് ഉപയോഗിക്കണം. അതാണ് ഇവിടെ അർജുനന് ലഭിക്കുന്ന ഉപദേശം എന്ന് പറയുന്നത്. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസാപ്യസ്യ
രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം ഉണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. അപ്പൊ വിഷയസുഖങ്ങളിൽ താല്പര്യം ഉണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നത രുചി അനുഭവിക്കുന്നതോടു കൂടി അയാൾ ആരായിട്ട് മാറും? സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നത രുചി അനുഭവിക്കുകയാണെങ്കിൽ അയാൾ ആരാണ്? സ്ഥിതപ്രജ്ഞനാണ്. അതായത് ആത്മാവിന്, ശരീരസ്ഥനായ ആത്മാവിന് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സാധിച്ചു കഴിഞ്ഞുകൊണ്ട് ഉന്നത രുചി അനുഭവിക്കുകയാണ്. പിന്നെന്താ അനുഭവിക്കുന്നത്? ഉന്നതമായ രുചിയാണ് അനുഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള നമ്മുടെ വിഷയങ്ങളുള്ള താല്പര്യങ്ങളൊക്കെ നമ്മൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവിടെ ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള പ്രക്രിയകളൊക്കെ അവസാനിപ്പിച്ച് ആ ഉന്നത രുചി അത് അനുഭവിക്കുകയാണെങ്കിൽ അയാൾ ആരാണ്? സ്ഥിതപ്രജ്ഞനാണെന്ന് ഇവിടെ പറയുന്നത്. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതികളിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ സുഖാനുഭൂതികളിൽ നിന്ന് വിരമിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിനെന്ത് വേണം? അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ തീരെ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തില് ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് പിന്നെ ഭൗതികമായിട്ടുള്ള ഒരു പദാർത്ഥത്തിലും എന്തുണ്ടാവില്ല? ഒട്ടും ആസക്തി ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് ആ പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ ഒരു മിനിറ്റ് ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ തീരെ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ സർവ്വ ആകർഷകനാണ്. എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് ആര്? കൃഷ്ണൻ. ആ കൃഷ്ണന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിലും നമുക്ക് ഉണ്ടാവില്ല എന്ത്? ആസക്തി ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താനെ നശിക്കും. അപ്പൊ കൃഷ്ണാവബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താനെ നശിക്കും. അതായത് ഭഗവാനിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ള വിഷയങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ പോലും അറിയാതെ ഭഗവാനോട് നമ്മൾ അടുക്കും തോറും മറ്റുള്ള കാര്യങ്ങളിലോട് നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും. യതതോഹ്യപ്പി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മന. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരണ വലിച്ചു നീക്കുന്നു. അപ്പോൾ ഇന്ദ്രിയം എന്ന് പറയുന്നത് അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണ്. അർജുനനോട് പറയാണ് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അത് വിവേകിയാണെങ്കിൽ പോലും എന്ത് ചെയ്യും? ബലാത്കരണ വലിച്ചു നീക്കുന്ന പറയണത്. ഇന്ദ്രിയം എന്ന് പറയുന്നത് അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണ്. നമ്മൾ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ശ്രമിക്കുന്നതിന്റെ മനസ്സിനെന്ത് ചെയ്യും? അത് വിവേകിയാണെങ്കിൽ പോലും അതിനെ ബലാത്കാരേണ വലിച്ചു നീക്കും. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചാലല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനോ മനസ്സിനെ നിയന്ത്രിക്കാനോ നമുക്ക് സാധിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. അപ്പൊ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാതെ നമുക്ക് ഈ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കാതെ നമുക്ക് ഇന്ദ്രിയത്തിനെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാതെ നമ്മൾ ഈ ഭൗതിക പ്രവർത്തനത്തിൽ നമുക്ക് പിന്മാറാനും സാധിക്കില്ല. ഈ ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതിയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് അത്രത്തോളം ദിവ്യമായ ഒരു അനുഭൂതിയാണ്. അപ്പൊ അതിന്റെ മുന്നില് ഈ ഭൗതികമായ ഭോഗങ്ങളെല്ലാം എങ്ങനെയാണ്? ആസ്വാദ്യങ്ങളല്ല, അനാസ്വാദ്യങ്ങളാണ്.
വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്ന പോലത്തെ അനുഭവമാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസോ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കി. അതേപോലെ അതായത് ദുർവാസ മഹർഷി വളരെ എന്താ പറയാ ദേഷ്യമുള്ളൊരു മഹർഷിയാണ് അല്ലെ. പക്ഷെ അംബരീഷ് മഹാരാജ് എങ്ങനെയാണ് കൃഷ്ണാവബോധത്തിലുള്ളതാണ്. 100% എന്നാണ് ഭഗവാനിൽ മാത്രം ഒഴുകിയിരിക്കുന്നതാണ് ആര് അംബരീഷ് മഹാരാജാവ്. അപ്പൊ അംബരീഷ് മഹാരാജാവിന് ആരെ പരാജിതനാക്കാൻ സാധിച്ചു? ദുർവാസ മഹർഷിയെ പരാജിതനാക്കാൻ സാധിച്ചു. അതാണ് അത്രയും വിശേഷമാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞപ്പോ. ദുർവാസ മഹർഷി അങ്ങനെ ഒരു മഹർഷി ആയിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഒരു ഭക്തനായതുകൊണ്ട് ആർക്ക് സാധിച്ചു? അംബരീഷ് മഹാരാജാവിനത് സാധിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. അതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ആധ്യാത്മികം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ന് പറയുന്നത് ആധ്യാത്മികം എന്ന് പറയുന്നത്. നമ്മളെ ശരീരം കൊണ്ടും നമുക്ക് അസുഖങ്ങൾ വരുന്നത്, നമുക്ക് മനസ്സിന് ഭയങ്കര പ്രയാസങ്ങൾ ഉണ്ടാവുന്നതൊക്കെ എന്തിൽ വരുന്നതാണ്? ആധ്യാത്മികത്തിൽ വരുന്നത്. ആധ്യാത്മിക ക്ലേശങ്ങളാണ്. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ഭൗതികം. അപ്പൊ നമ്മുടെ ശത്രുക്കൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആദി ഭൗതികത്തിൽ വരുന്നതാണ്. ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതി കൊണ്ടുണ്ടാകുന്ന ദേവന്മാര് മുഖാന്തരക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ദൈവികം എന്ന് പറയാം. വെള്ളപ്പൊക്കം, വരൾച്ച, ഉരുൾപൊട്ടൽ, ഇതൊക്കെ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ഇതൊക്കെയാണ് എന്ത് ആദി ദൈവികം എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ക്ലേശങ്ങളെ എന്താ പറയുക പരിഗണിക്കാത്തതായിരിക്കും ആ വ്യക്തിയാണ് ആര് ഈ സ്ഥിതപ്രജ്ഞ. ഇതൊക്കെ കവർ ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ ഈ 3 ക്ലേശങ്ങളുടെ നടുവിലും നമുക്ക് എന്ത് വരുന്നില്ല? നമുക്ക് പ്രയാസം വരുന്നില്ല. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ?